കൊച്ചിയിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട യു ഡി എഫിന്റെ പ്രചരണത്തിന് ശംഖൊലി മുഴക്കിയത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയുടെ തകർപ്പൻ പ്രകടനമാണ് കേരളത്തിലൂടെ, കൊച്ചിയിൽ നിന്നുകൊണ്ട്, കേരളത്തിൽ നിന്നുകൊണ്ട് രാജ്യം കണ്ടത്, ലോകം കണ്ടത്. ലോകത്താകമാനം എവിടെയൊക്കെ മലയാളികളുണ്ടോ, രാഷ്ട്രീയ കുതുകികളായ മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ, അവരെല്ലാം രാഹുൽ ഗാന്ധിയുടെ ഇന്നലത്തെ കൊച്ചിയിലെ പ്രസംഗം വീക്ഷിച്ചിരുന്നു സോഷ്യൽ മീഡിയ വഴി. രാഹുൽ ഗാന്ധിയുടെ ഫേസ്ബുക്ക് പേജ് തന്നെ അത് തത്സമയ സംപ്രേഷണം നൽകിയിരുന്നു. കോൺഗ്രസിന്റെ നവമാധ്യമ കൂട്ടായ്മ മുഴുവൻ അത് തത്സമയം എടുത്തിരുന്നു. അപ്പോൾ ലോകത്ത് എവിടെയൊക്കെ മലയാളികളുണ്ടോ, എവിടെയൊക്കെ രാഹുൽ ഗാന്ധിയെ ശ്രമിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടോ, ഇന്നലത്തെ കൊച്ചിയിലെ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനം, രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം, കൊച്ചി വഴി, കേരളം വഴി ലോകമാകെ അറിഞ്ഞ രാഹുൽ ഗാന്ധിയുടെ ആ ശരീരഭാഷ, അദ്ദേഹം ഉപയോഗിച്ച വാക്കുകളൊക്കെ തികഞ്ഞ ഒരു രാഷ്ട്രീയ നിലപാടുകാരന്റെ, തികഞ്ഞ ഒരു പ്രതിപക്ഷ നേതാവിന്റെ എന്ന് വിളിച്ചു പറയുന്നതായിരുന്നു എന്നാണ് ലോകമെമ്പാടും നിന്നും ഉയരുന്ന ഇപ്പോഴത്തെ വിലയിരുത്തൽ. പക്ഷേ രാഹുലിന്റെ ആ പ്രസംഗത്തിന്റെ മഹത്വത്തെ മുഴുവൻ കൊന്നുകൊലവിളിച്ചത് വി ഡി സതീശൻ എന്ന കേരളത്തിന്റെ രാഷ്ട്രീയക്കാരനായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന്റെ തർജ്ജമക്കാരനായിരുന്നു വി ഡി സതീശൻ. എന്തിനാണ് വി ഡി സതീശനെ രാഹുൽ ഗാന്ധിയുടെ ആ പ്രസംഗത്തിന്റെ തർജ്ജമക്കാരനാക്കിയതെന്ന് ലോകമെങ്ങുമുള്ള കോൺഗ്രസുകാർ ചോദ്യം ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്തുകൊണ്ട് വി ഡി സതീശനെ അവിടെ ഉൾപ്പെടുത്തി? വി ഡി സതീശൻ അതിന് ഒട്ടും അനുയോജ്യനായിരുന്നില്ല. അത് പറയാതെ വി ഡി സതീശൻ തന്നെ ഇന്നലെ വിളിച്ചു പറയുകയും ചെയ്തു. കാരണം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിന്റെ കേരളത്തിന്റെ പ്രചരണത്തിന്റെ ശംഖനാദം മുഴക്കുന്ന വേദിയായിരുന്നു കൊച്ചി മറൈൻ ഡ്രൈവിലേത്. അവിടെ കൊച്ചിയിൽ നിന്നുകൊണ്ട് രാഹുൽ ഗാന്ധി പറയുന്നത് ലോകത്തോട് പറയുന്ന വാക്കുകളായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ശരീരഭാഷ ഏറ്റവും മികച്ച ഒരു നേതാവിന്റെ ശരീരഭാഷയായിരുന്നു. കളിയാക്കലുകൾക്ക് അപ്പുറത്തേക്ക് ഒരു രാജ്യത്തിന്റെ ഒരു നേതാവ് ഏതു തരത്തിലാണ് സംസാരിക്കേണ്ടത്, ഏതു തരത്തിലാണ് ഒരു വേദിയിൽ പെരുമാറേണ്ടത്, ആ തരത്തിൽ അഗ്രഗണ്യനായിരുന്നു രാഹുൽ ഗാന്ധി. പക്ഷേ വി ഡി സതീശൻ അതിനെയെല്ലാം തർജ്ജിമയിലൂടെ ചോർത്തിക്കളഞ്ഞു എന്ന വിമർശനമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. പരിഭാഷ അമ്പേ പരാജയമായിരുന്നു. വി ഡി സതീശൻ ബോധപൂർവം ഇത് ചെയ്തതാണോ എന്നും കൂടി വിലയിരുത്തുന്ന ചില ആൾക്കാരുണ്ട്. പലരും ഹെറാൾഡ് ന്യൂസ് ടിവിയോട് അത്തരം ഒരു ആക്ഷേപം പറഞ്ഞു. കാരണം രാഹുൽ ഗാന്ധി വി ഡി സതീശനും രാഹുൽ ഗാന്ധിയും ഏറ്റവും അടുത്ത് പെരുമാറിയിരുന്നവരാണ്. പക്ഷേ കെ പി സി സി പുനർസംഘടനയുമായി ബന്ധപ്പെട്ട് കെ പി സി സി പ്രസിഡന്റ് സ്ഥാനം വി ഡി സതീശൻ ആഗ്രഹിച്ചിരുന്നു. രാഹുൽ ഗാന്ധി അത് സ്വമേധയാ വി ഡി സതീശന് നൽകുമെന്ന ധാരണ വി ഡി സതീശൻ ഉണ്ടായിരുന്നു. വി ഡി സതീശൻ ക്യാമ്പിൽ ഉണ്ടായിരുന്നു. പക്ഷെ വി ഡി സതീശനെയും വി ഡി സതീശൻ ക്യാമ്പിനെയും ഞെട്ടിച്ചുകൊണ്ടാണ് കെ പി സി സി പ്രസിഡന്റായി മുല്ലപ്പള്ളി രാമചന്ദ്രൻ വന്നത്. വർക്കിംഗ് പ്രസിഡന്റുമാരിൽ ഒരാളാകാൻ, 3 വർക്കിംഗ് പ്രസിഡന്റുമാരിൽ ഒരാളാകാൻ ഹൈക്കമാൻഡ് രാഹുൽ ഗാന്ധി വി ഡി സതീശനോട് ആവശ്യപ്പെട്ടു. പക്ഷേ 3 പേരിൽ ഒരാളാകാൻ താൻ ഇല്ല എന്ന് പറഞ്ഞ് വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാൻ മാറി നിന്ന് പ്രതിഷേധം അറിയിച്ച വ്യക്തിയാണ് വി ഡി സതീശൻ. കേരളത്തിൽ കോൺഗ്രസ് വിജയിച്ചു കാണാൻ വി ഡി സതീശൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ പല കോൺഗ്രസുകാരും പറയുന്നത്. വി ഡി സതീശന് പാർലമെന്ററി സ്ഥാനം പോലും, മത്സര സ്ഥാനം പോലും കൊടുക്കുന്നതിനെ കുറിച്ച് ആവശ്യകത ഉയർത്താൻ കോൺഗ്രസ് നേതാക്കൾ തയ്യാറല്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും മാസ്മരികമായ ഒരു വേദിയിൽ അതിനെ അപ്രസക്തമാക്കുന്ന തരത്തിൽ വി ഡി സതീശന്റെ പെരുമാറ്റം ബോധപൂർവമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നും ചില കോൺഗ്രസുകാർ പറയുന്നുണ്ട്. അത്രമാത്രം ശുഷ്കമായിരുന്നു വി ഡി സതീശന്റെ തർജ്ജമ. രാഹുൽ ഗാന്ധി പറയുന്നതൊന്ന്, അതിനടുത്തേക്ക് എത്താത്ത തർജ്ജമ. ആ തരത്തിലല്ല കോൺഗ്രസുകാരെ ഭാഷയ്ക്ക് അതീതനായി രാഹുൽ ഗാന്ധി ആവേശം കൊള്ളിച്ചപ്പോൾ ആ ഭാഷയിൽ വിവർത്തനം ചെയ്ത് ആ ആവേശത്തെ തലതല്ലി ചതച്ചു കളഞ്ഞു വി ഡി സതീശൻ എന്നാണ് ഇപ്പോൾ വി ഡി സതീശന് നേരെ ഉയരുന്ന വിമർശനം. അത് വി ഡി സതീശന്റെ പ്രതികാരം എന്നാണ് ചില കോൺഗ്രസുകാർ പറയുന്നത്. പക്ഷേ മറ്റു ചിലർ പ്രൊഫഷണൽസ് പറയുന്നത് വി ഡി സതീശന് അത്തരം സാഹചര്യങ്ങളുമായി ഇതുവരെ പൊരുത്തപ്പെട്ട് ശീലമില്ല. ഒരു ലിമിറ്റഡ് മോബിനെയാണ്, ലിമിറ്റഡ് കൂട്ടായ്മ, നിയന്ത്രിത കൂട്ടായ്മയാണ് വി ഡി സതീശൻ ഇതുവരെ അഭിസംബോധന ചെയ്തിട്ടുള്ളത്. അത് കെ പി സി സി ഹാളിൽ, ഇന്ദിരാഭവനിലെ ഒരു പരിമിത ഹാളിനുള്ളിൽ അഭിസംബോധന ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും നിയോജക മണ്ഡലങ്ങളിലെ പരിമിത കൂട്ടായ്മയെ അഭിസംബോധന ചെയ്തിട്ടുണ്ടാകാം. ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ ആ പ്രസംഗവേദി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളതാണ്. അതിന്റെ സാങ്കേതികത്വമെല്ലാം ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അത് കാണാൻ വന്നത്. അങ്ങനെ അന്താരാഷ്ട്ര മികവിനനുസരിച്ച് സൃഷ്ടിക്കപ്പെട്ട ഒരു വേദി
ലക്ഷക്കണക്കിന് ആൾക്കാർ വരുമ്പോൾ അതിന്റെ സാങ്കേതികത്വത്തിലേക്ക് പരിചയപ്പെടുന്ന ഒരു സമീപനം ഇന്ന് വരെ വി ഡി സതീശൻ സതീശന് അനുഭവമില്ല. അതിനാൽ പറ്റിയ താളപ്പിഴയാണെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുമൊക്കെ ഇത്തരം തർജ്ജമ ചെയ്യുകയും അതോടൊപ്പം നേതാക്കളുമൊക്കെ ആ വേദിയിലെ സാങ്കേതികത്വവും അതിന്റെ മറ്റു കാര്യങ്ങളുമൊക്കെ യഥാർത്ഥ പ്രസംഗത്തിന് മുമ്പ് പരിശീലിക്കാറുണ്ട്, ഒരു മോക്ക് ട്രാൻസ്ലേഷൻ നടത്താറുണ്ട്. അതായത് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനത്ത് വേറൊരു നേതാവ് ഇംഗ്ലീഷിൽ പ്രസംഗിക്കും, അതിനെ തർജ്ജമക്കാരൻ അത് തർജ്ജമ ചെയ്ത് ഒരു മോക്ക് ട്രാൻസ്ലേഷൻ നടത്താറുണ്ട്, ട്രയൽ ട്രാൻസ്ലേഷൻ നടത്താറുണ്ട്. ഇവിടെ അത് നടത്തിയോ എന്ന് ആർക്കും വ്യക്തമല്ല. അപ്പോൾ അത്തരത്തിലുള്ള പരിചയക്കുറവാണ് വി ഡി സതീശന്റെ ഈ പോരായ്മയ്ക്ക് കാരണമെന്ന് ഒരു വിഭാഗം പറയുമ്പോൾ, കോൺഗ്രസുകാർ നിശ്ചിതമായ ആക്രമണമാണ് വി ഡി സതീശന് മേൽ ഉയർത്തുന്നത്. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന്റെ ഊർജത്തെ, രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന്റെ ആവേശത്തെ ഇല്ലാതെ ചെയ്തത് വി ഡി സതീശനാണ്. വി ഡി സതീശൻ വലിയ വിപ്ലവകാരി എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് കഴമ്പില്ലാത്ത ആളായിരിക്കുന്നു. തോമസ് ഐസക്കിനെ പോലെ ഉള്ളവരെ വെല്ലുവിളിക്കുകയും ചർച്ചകൾ നടത്തുകയും ചെയ്ത വ്യക്തിയാണ് ലോട്ടറി കേസുമായി ബന്ധപ്പെട്ടൊക്കെ വി ഡി സതീശൻ. പക്ഷേ ആ വി ഡി സതീശന്റെ കോൺട്രിബ്യൂഷൻ ഒന്നും ഇന്നലത്തെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന്റെ തർജ്ജമ വേദിയിൽ കണ്ടില്ല. അത് മനഃപൂർവ്വമാണ്. തനിക്ക് അർഹതപ്പെട്ട സ്ഥാനങ്ങൾ നിഷേധിക്കപ്പെട്ട കോൺഗ്രസ് വിജയിക്കണമെന്ന് വി ഡി സതീശൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അഴകുഴമ്പൻ പരിഭാഷ നടത്തിയതാണെന്ന വിമർശനവും ട്രോളുകളും വി ഡി സതീശന് നേരെ ഉയർത്തുകയാണ് കോൺഗ്രസുകാർ.